കൂർക്കം വലി അഥവാ സ്നോറിംഗ് മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഹെൽത്ത് ടെക്നിക്കാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇതിന് മുന്നേ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു. എന്നാൽ ഇത് കുറച്ചുകൂടി വ്യത്യസ്തമായ രൂപത്തിലുള്ള ഒരു ഹെൽത്ത് ടെക്നിക്കാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. വളരെ നല്ല റിസൾട്ടാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. നമുക്ക് സാധാരണയായിട്ട് ഈ കൂർക്കം വലി ഉണ്ടാകുന്നതിന് പല കാരണങ്ങളാണ്. നമുക്കുടെ ഈ ശ്വസന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള ആളുകൾ, അതേപോലെ തന്നെ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുന്നതിന് തടസ്സമുള്ള ആളുകൾ, സെക്രീഷൻസ് അഥവാ കഫം വന്ന് അടിഞ്ഞുകൂടി നിൽക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഉറങ്ങുന്ന സമയത്ത് തന്നെ അമിതമായിട്ടുള്ള ഈ സ്നോറിങ്, ഈ കൂർക്കം വലി ഉണ്ടാവാറുണ്ട്. ഒരുപക്ഷെ നമ്മൾ കിടക്കുന്ന പൊസിഷൻ ഒരുപാട് ഇടുങ്ങിയിട്ട്, നമ്മുടെ കഴുത്ത് വളരെ ഇടുങ്ങിയിട്ട് നിൽക്കുന്നൊരവസ്ഥ. എന്നാൽ ഹൈറ്റുള്ള പില്ലോ ഉപയോഗിച്ചിട്ട് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ പൊതുവെ കാണാം. അമിതമായിട്ട് വയറുള്ള ആൾക്കാർക്കൊക്കെ പൊതുവെ കാണാം. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മാർഗ്ഗമെന്ന് പറയുന്നത്, നമ്മുടെ ഫേസിൻ്റെ ഭാഗത്താണ് നമ്മളത് ആ ഒരു ടെക്നിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത് പൊതുവേ ഈ പറഞ്ഞ പോലെ ശ്വസന സംബന്ധമായിട്ട് ഉള്ള രോഗങ്ങളുള്ളവരും ശ്വാസ തടസ്സമാണ്. നമുക്ക് ശ്വാസം സുഗമമായ രീതിയിൽ എടുത്ത് പുറത്തേക്ക് വിടാൻ പറ്റാത്ത രൂപത്തിലുള്ളൊരവസ്ഥ. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ സൈനസൈറ്റിസ് ഇഷ്യൂസ് ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ കഫം അടിഞ്ഞുകൂടി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ എറൗണ്ട് ഈ സൈനസ് ഹോളുകളിലാണ് കൂടുതലായിട്ട് കഫം കണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു മാർഗ്ഗമെന്ന് പറഞ്ഞാൽ, നമ്മളിത് വളരെ ഈസി ആയിട്ട് തന്നെ ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ചെറിയൊരു പ്രഷർ കൊടുത്തുകൊണ്ട് ഈ മൂക്കിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടും കണ്ടോ ഇതേ രൂപത്തിലുള്ള ഈ ഒരു മൂവ്മെൻറ്റ്സ് ചെയ്യണം. അത് വളരെ സാവകാശം ചെയ്താൽ മതി. കണ്ടോ, ഇതേപോലെ ഒരു 15 പ്രാവശ്യമെങ്കിലും നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ. പിന്നെ ഈ രണ്ട് സൈഡിലേക്ക്, രണ്ട് കവളിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് വിടുക. അത് ഇതേപോലെ എടുത്തിട്ട് റബ്ബ് ചെയ്ത്, ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. വലിയ പ്രഷർ കൊടുക്കണ്ട, കാരണം പെട്ടെന്ന് കൂർക്കം വലി മാറണം, പെട്ടെന്ന് സൈനസ് ഇഷ്യൂസ് മാറണം. കാരണം ഇത് സൈനസൈറ്റിസ് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്കും വളരെ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇതേ രൂപത്തിലുള്ള ചെറിയ ഫിംഗർ ഉപയോഗിച്ച് ചെറിയ പ്രഷറിൽ ഇങ്ങനെ കൊടുത്താൽ മതി. ഓക്കെ, 2 സ്റ്റെപ്പായി. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഇൻഡെക്സ് ഫിംഗർ ഇങ്ങനെ പിടിച്ചിട്ട് ഈ പുരുകത്തിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ചെയ്യണം. കണ്ടോ, ഇരുവശങ്ങളിലായിട്ട് ഇതേപോലെ ഈ ഒരു ടെക്നിക്ക് സെൻറ്റർ പോർഷൻ എടുക്കുക, എന്നിട്ട് 2 ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഈ ഒരു ടെക്നിക്ക്. ഓക്കെ. പിന്നെ നമ്മൾ ഈ തമ്പ് ഉപയോഗിച്ചിട്ട് അല്പം കൂടെ ചെറിയ രീതിയിലുള്ള പ്രഷർ കൊണ്ട് കൊടുത്തുകൊണ്ട് ഈ ഒരു ഭാഗത്ത് കണ്ടോ, അത് അല്പം കൂടെ പ്രഷർ കൊടുക്കും. ആദ്യം ചെയ്യുന്നതിനേക്കാൾ അല്പം കൂടെ ഒരു പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്യണം. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ മൂക്കിൻ്റെ ഭാഗം. ഓക്കെ. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന കഫം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശ്വസന സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ശ്വാസം വളരെ സൗകര്യമായിട്ട് എടുത്ത് പുറത്തേക്ക് വിടാനുള്ള ഒരു അവസരം കൂടി തന്നെയാണ്. അതേപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഒരു ചെറിയ സ്പൂൺ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ, ഒരു ചെറിയ സ്പൂണും അതേ അളവിൽ തന്നെ തേനും കൂടെ ചേർത്തിട്ട് കഴിക്കുന്നത് ഈ കൂർക്കം വലിയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡി കൂടിയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അമിതമായിട്ട് വയറുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വയറിൻ്റെ വലുപ്പം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകളും ഫുഡ് കൺട്രോൾ കൂടി ചെയ്യണം. കിടക്കുന്ന പൊസിഷൻ നമുക്ക് വളരെ നല്ല ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. സൈഡ് ചരിഞ്ഞ് കിടക്കാം. മലർന്ന് കിടക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു കൺജഷൻ ഉണ്ടാവുകയും ആ ബ്രീത്തിങ് ട്രബിൾ വന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രയാസം ഉണ്ടാവുന്നു. പില്ലോ അധികം ഉയരമില്ലാത്ത, എന്നാൽ ഒട്ടും താഴെയില്ലാത്ത മീഡിയം ലെവലുള്ള പില്ലോയും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെല്ലാം സുഗമമായ രീതിയിൽ പ്രാവർത്തികത്തിൽ കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇനി അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.